ഹായ് ഹലോ നമസ്കാരം വിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ വരട്ടിയതാണ്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എൻ്റെ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല നാടൻ ചിക്കൻ കിട്ടി, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു അടിപൊളി വരട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങളും പരീക്ഷിച്ച് നോക്കണം. നോർമൽ ചിക്കനിലും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. വരൂ നമുക്ക് കാണാം ഒരു നാടൻ ചിക്കൻ വരട്ട്. വിനീസ് കിച്ചൺ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോളൂ. ഇതിന് വേണ്ടത് ഒരു 20-25 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റമുളക് എടുത്തോളൂ. വറ്റൽമുളക് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. 1 സ്പൂണ് കുരുമുളക്, 1 സ്പൂണ് ജീരകം, 1/2 സ്പൂണ് പെരിഞ്ജീരകം. ജീരകം എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ജീരകം, രസത്തിനൊക്കെ ഇടുന്ന ജീരകം. പിന്നെ 1 ഗ്ലാസ് വെള്ളവും. ഈ 1 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ വേവിക്കാൻ പോകുന്നത്. ഇങ്ങനൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ മസാലകളെല്ലാം തന്നെ ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ പറഞ്ഞ മസാല എല്ലാ കൂട്ടുകളും ഉള്ളി ജീരകം എല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു 15-20 മിനിറ്റ് അത് തിളക്കട്ടെ. തിളച്ച് കഴിയുന്ന സമയത്ത് ഇതെല്ലാം വെന്തിട്ട് നല്ലൊരു ഫീലായിരിക്കും ഈ മസാല അരയ്ക്കുന്ന സമയത്ത്. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ വെള്ളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളർ രസം പോലെ നിങ്ങൾക്കൊരു വെള്ളം കിട്ടും. ആ സമയത്ത് നിങ്ങൾക്കിത് ഗ്യാസ് ഓഫ് ചെയ്തോളൂ. ഓഫ് ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ആറട്ടെ. ഇപ്പം എല്ലാം വെന്തിരിക്കുകയാണ്. ആ ആറിയതിനെ നമുക്കൊരു മിക്സിയിലിട്ടിട്ട് അസലായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിലൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടി ഇടാം, മല്ലിയും കൂടി ഇടാട്ടുള്ളൂ. വേവിക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. ഇപ്പം ഞാൻ 1 കിലോ നാടൻ ചിക്കനിലേക്ക് ഈ മസാല അരച്ച മസാല അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് കൈ കൊണ്ട് അസലായിട്ട് തിരുമ്മി ഉപ്പും കൂടി ഇട്ടിട്ട് അസലായിട്ട് തിരുമ്പി നമുക്ക് പിടിപ്പിക്കണം. ആ പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് മല്ലി ഇടാം. മല്ലി എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി എന്താണ്. നേരെ മറിച്ച് നിങ്ങൾ മല്ലിയാണ് നിങ്ങൾ കൂടെ ഇട്ടിട്ട് തിളപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയും 1 സ്പൂണും കൂടി ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് പെരട്ടിയ പോലെ ആക്കണം. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ എന്തായാലും ചെയ്യണം. അതിനിപ്പോൾ നോർമലായിട്ടുള്ളൊരു ചിക്കൻ ആണെന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഈ പ്രോസസ്സ് നിങ്ങൾ ചെയ്യൂ. നാടൻ കോഴിയുടെ കാര്യം അറിയാലോ, വളരെ ചെറിയ ചെറിയ ലെവലിലേക്ക് ഒരു ഫ്ലഷ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. പക്ഷേ എന്നാലും ആ നാടൻ കോഴിയുടെ രുചി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് വരട്ടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ നന്നായിട്ട് ഞാനിങ്ങനെ പെരട്ടി അസലായിട്ട് ഈ മസാല പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് മല്ലി വേണമെങ്കിൽ മല്ലി കൂടെ ഇട്ടിട്ട് വേവിച്ചോളൂ, അല്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ടോളൂ. ഇനി നമുക്ക് ആ മിക്സിയിലുള്ള വെള്ളവും കൂടി ആക്കിയിട്ട് 1 ഗ്ലാസ് വെള്ളം മിക്സീനെ നന്നായിട്ട് ഒലുമ്പിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം ധാരാളം മതിയാവും. അത് വെന്ത് കിട്ടാൻ നമ്മൾ പ്രഷർ കുക്കറിലോ ഒന്നിലും തന്നെ ചെയ്യുന്നില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് ചട്ടിയിൽ തന്നെയാണ് വരട്ടുണ്ടാക്കാൻ പോകുന്നത്. നാടനാണ്, അതുകൊണ്ട് നാടൻ രീതിയിൽ തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ചട്ടിയെ അടുപ്പത്ത് വെച്ചിട്ട് ഇനി അടച്ചങ്ങോട്ട് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് കഴിയുന്ന സമയത്ത് നിങ്ങളുടെ വീട് മുഴുവൻ ഗമ എന്നുള്ള മണത്തോട് കൂടിയിട്ട് ചിക്കൻ ഇങ്ങനെ അസലായിട്ട് വെന്തിട്ട് ഉണ്ടാവും. ഇപ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളവും വരും, അത് കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചോളൂ. എന്നിട്ട് നല്ലോണം ഉള്ളിലത്തേക്ക് കംപ്ലീറ്റ് അത് നന്നായി പിടിച്ച് വരണ വരയ്ക്കും ആക്കണം.
അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു വരട്ട് പോലെ നല്ല പൊതിഞ്ഞുകൊണ്ടുള്ള ഒരു മസാല പോലെ നിങ്ങൾക്ക് ആയി കിട്ടും. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു വെളിച്ചെണ്ണ പാത്രത്തിൽ ഒഴിക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകിടുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 വറ്റൽ മുളക് പൊട്ടിച്ചിടുക. അത് കഴിഞ്ഞിട്ട് കരിവേപ്പില ഇടുക. പിന്നെ ചെറിയുള്ളി ഇടുക. വട്ടത്തിൽ മുറിച്ചിട്ടുള്ള ഒരു 4-5 ചെറിയുള്ളി. അത് കഴിഞ്ഞ് നല്ലോണം കരിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഈ ഉള്ളി പിങ്ക് കളർ ആവണ വരയ്ക്കും നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അതല്ലാണ്ട് ബ്രൗൺ അല്ല. ഞാൻ നല്ലോണം കരിവേപ്പില ഇട്ടിട്ടുണ്ട്. നിങ്ങളും നല്ലോണം കരിവേപ്പില ഇടാൻ മറക്കരുത് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലൊരു പിങ്ക് കളർ ആവണ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മൊരിയാൻ പാടില്ല. വീണ്ടും ശ്രദ്ധിക്കുക, മൊരിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിനെ അങ്ങനെ എടുത്തിട്ട് ആ വെളിച്ചെണ്ണയോട് കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് ഗാർണിഷ് ചെയ്യണ സമയത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഇതങ്ങോട്ട് അസലായിട്ട് പിടിപ്പിച്ച് നമ്മൾ കത്തിച്ചിട്ടില്ല, ഗ്യാസ് കത്തിച്ചിട്ടില്ല, ചട്ടിയാണ്, ചൂട് ഇപ്പോഴും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒഴിച്ച എണ്ണയോട് കൂടിയിട്ട് അത് നന്നായിട്ട് പിടിക്കും. ഇതൊരു രസം ചോറോ, ഇനിയിപ്പോൾ രസം ചോറും ഇല്ലെങ്കിൽ വെറുതെ നല്ല ചുടുക്കന ചോറും ഈ ഒരു ചിക്കൻ വരട്ടുണ്ടെങ്കിൽ ധാരാളം. അതേമാതിരി തന്നെ ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നന്നായിരിക്കും. ഇനിയിപ്പോൾ ലേശം ചാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലേശം ചാറായിട്ടും എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ട് സെർവ് ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ വരട്ട് ഒന്ന് സെർവ് ചെയ്യുകയാണ്. കറിവേപ്പിലയൊക്കെ പിടിച്ച് ഇങ്ങനെ എന്താ പറയുക, ഈ മസാല വെന്തിട്ടുള്ള ഒരു സ്വാദുണ്ടല്ലോ, അതൊരു വേറെ സ്വാദ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ നോർമൽ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ വരട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി ഞാൻ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന എന്താ പറയുക, നമ്മുടെ ഉള്ളിയും കരിവേപ്പിലയും എല്ലാം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എടുത്ത് വെച്ചിരിക്കണതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ പോവുകയാണ്. അതൊരു ഭംഗിക്ക് വേണ്ടി എടുത്ത് വെച്ചാണ്. നിങ്ങൾ മുഴുവനായിട്ട് അപ്പം തന്നെ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ വരട്ട് റെഡി ആയിരിക്കുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. നാടൻ ചിക്കൻ അല്ലേ. അപ്പോൾ വീണ്ടും കാണാട്ടുള്ളൂ. Vinny's Kitchen.